എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും MRS ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഫോക്സിൻ കമ്പനിയുടെ ഒരു ടവർ സ്പീക്കർ സിസ്റ്റത്തിനെ കുറിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്, ഇത് ഓൺ ചെയ്ത് വിടുമ്പോഴത്തേക്കും FM-ലെ എരപ്പ് കണക്ക് കരപുരാന്ന് പറഞ്ഞ ഭയങ്കര സൗണ്ടാണ്. അപ്പോൾ ആ സൗണ്ട് ക്ലിയർ ചെയ്ത് ഇത് പഴയ കണ്ടീഷനിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഒരു വർക്ക് ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു വർക്കിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കനും കൂടെ അമർത്തുക. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം പവർ ഓൺ ചെയ്ത് നോക്കാം. ഞാൻ ഇവിടെ ഇതിൻ്റെ പ്ലഗ് ചെയ്തിട്ടുണ്ട്. ഞാൻ പ്ലഗ് ചെയ്ത സമയത്ത് ഇങ്ങനെ കേൾക്കും. ഇപ്പോൾ ഈ ഒരു ശബ്ദം കേൾക്കുന്നതായിട്ടല്ലോ, ഇത് ഇതിൻ്റെ സബ് സ്പീക്കർ, സബിൻ്റെ അവിടെ നിന്നാണ് ഇത്രയും ആ ഒരു സൗണ്ട് ഇതിനകത്ത് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു ഓഡിയോ സെക്ഷനിൽ വരുന്ന കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതെങ്ങനെ റിപ്പയർ ചെയ്യാമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ പിറകിലുള്ള ആ ആംപ്ലിഫയർ സർക്യൂട്ട് വരുന്ന ആ ഭാഗം ഒന്ന് ഓപ്പൺ ചെയ്ത് ഇത് അവിടെ വരുന്ന കംപ്ലൈൻറ്റ് കാര്യങ്ങളെക്കുറിച്ചൊക്കെ നോക്കാം. അപ്പോൾ ഞാനതൊന്ന് ഇതിൻ്റെ ആ ബാക്ക് സൈഡൊന്ന് ഓപ്പൺ ചെയ്തിട്ട് വരാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഇതിനകത്ത് വരുന്ന ആംപ്ലിഫയർ ബോർഡ്. അപ്പോൾ ഇതിനകത്ത് മൊത്തം 3 സ്പീക്കറുണ്ട്, ഒരു സബും 2 ചെറിയ സ്പീക്കറും. അപ്പോൾ ഓരോ സ്പീക്കറിനും ഓരോ IC വെച്ചിട്ടുണ്ട്. സബിന് മാത്രം 2 ICകൾ വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. 2 IC ബ്രിഡ്ജ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതായത് 2030-യുടെ 2 IC ബ്രിഡ്ജ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റിൽ 2 കാര്യങ്ങൾ വരും. ഒന്ന്, നമ്മുടെ സബ് ഫിൽറ്ററിങ് സെക്ഷനിൽ കംപ്ലൈൻ്റ് ഉണ്ടെങ്കിലും ഈ ഒരു പ്രശ്നം കിരിയിരിപ്പ് വരും. പിന്നെ നമ്മുടെ ഓഡിയോ IC കംപ്ലൈൻ്റ് ഉണ്ടെങ്കിലും ഈ ഒരു കിരിയിരിപ്പ് വരും. അപ്പോൾ അതൊന്ന് കൺഫേം ചെയ്യണം, ഇത് ഏത് സെക്ഷനിലാണ് ഇതിൻ്റെ ആ ഒരു ഫോൾട്ട് ഉള്ളത്. ഞാനിപ്പോൾ ഇതിന് പവർ ഓൺ ചെയ്തിട്ടുണ്ട്. പവർ ഓൺ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഇൻപുട്ട് സെക്ഷനിൽ, അതായത് ഓഡിയോ ഇന്നിൽ ജസ്റ്റ് ഒന്ന് തൊടുക. ഓക്കെ, ഞാൻ തൊട്ടപ്പോഴത്തേക്കും ആ ഒരു കിരിയിരിപ്പ് അങ്ങ് മാറി. ഇപ്പോൾ ഒരു ഹമ്മിങ് മൂളൊക്കെ മാത്രമേ ഉള്ളൂ. അതായത് ഇതിൻ്റെ ഓഡിയോ സബിൻ്റെ ഫിൽറ്ററിങ്ങിലല്ല, 2 ഓഡിയോ ICയിലാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത്. നല്ല ഹമ്മിങ് ഉണ്ട്, IC നല്ല രീതിയിൽ ഹീറ്റിംഗ് ആവുന്നുണ്ട്. അതായത് ഈ 2 IC കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഈ സൈഡിൽ ഇരിക്കുന്ന ഇവിടെ കാണുന്ന 2 ഓഡിയോ IC ഉണ്ട് 2030-യുടെ. ഈ 2 ഓഡിയോ ICയും കംപ്ലൈൻ്റ് ആയതുകൊണ്ടിട്ടാണ് നമുക്ക് ഈ ഒരു പ്രശ്നം വന്നത്. ഈ ഒരു ഹീറ്റ് സിങ്കിനെ ഇപ്പോൾ തന്നെ നല്ല ഹീറ്റായിട്ടുണ്ട്. 2 IC നല്ല രീതിയിൽ ചൂടാവുന്നുമുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ 2 IC ആദ്യം ഇതിനകത്തുനിന്ന് മാറ്റി 2 പുതിയ 2030 IC സെറ്റ് ചെയ്യുക ഇതിനകത്തോട്ട്. ഞാൻ പവർ ഓഫ് ചെയ്തിട്ടുണ്ട്. അതേ ഇതിൻ്റെ സ്ക്രൂ അഴിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ 2 IC 2030 വരുന്ന 2 IC ഞാൻ അയച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇപ്പോൾ കാണുന്നുണ്ടല്ലോ 2030. ഓക്കെ, അത് 2 മാറ്റി വെച്ചിട്ട് നമുക്ക് പുതിയ 2 2030 IC എടുക്കാം. ഓക്കെ, ആ സെയിം നമ്പറിലുള്ള D2030A D2030A 2 പുതിയ IC എടുത്തിട്ടുണ്ട്. ഇനി
ഐസ് ഇരുന്ന സ്ഥലം നമുക്കൊന്ന് ക്ലിയർ ചെയ്യണം. അവിടെ കുറേ ഉറുമ്പിൻ്റെയൊക്കെ പാറ്റയുടെയൊക്കെ വേസ്റ്റൊക്കെ ഉണ്ട്. ഇനി അവിടെ അല്പം ഹീറ്റ് സിങ്ക് പേസ്റ്റ് ഇടാം. എന്നുവെച്ചാൽ നമ്മുടെ ഐസി ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യണം. ഓക്കെ, ഒരെണ്ണം വെച്ചു. അതിൻ്റെ ലെഗൊക്കെ ഒന്ന് ഓക്കെ. ഇനി അതിൻ്റെ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യാം. നല്ല രീതിയിൽ സ്ക്രൂ ടൈറ്റ് ചെയ്ത് പിടിപ്പിക്കണം. ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് അതിൽ നല്ല അറ്റാച്ച്ഡ് ആയിരിക്കണം. കാര്യം ഈ ഐസി ചൂടാകും നല്ല രീതിയിൽ. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇത് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഐസി രണ്ടെണ്ണവും സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഞാനിപ്പോൾ പവർ ഓൺ ചെയ്തിട്ടുണ്ട്. ലൈൻ ഇൻ മോഡെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് ആ ഹമ്മിങ് ഇല്ല. അവിടുത്തെ ആ ഒരു FM-ൻ്റെ കിരിയിരിപ്പ് സൗണ്ട് ഭയങ്കര ഡിസ്റ്റർബൻസാണ് ആ സൗണ്ട്. അത് നമുക്കിപ്പോൾ ഇവിടെ ഇല്ല. ഇപ്പോൾ നല്ല ക്ലിയർ ആയിട്ടാണ് ആ ഒരു ഇരിക്കുന്നത്. നമുക്കൊന്ന് ജസ്റ്റ് ഇതിവിടെ ഹമ്മിങ് നോക്കാം. ഹമ്മിങ് ഉണ്ട്. സബിൻ്റെ ഹമ്മിങ് കൂടെ നോക്കാം. സബിൻ്റെ ഹമ്മിങ്ങും ക്ലിയർ ആണ്. ഓക്കെ, FM-ൻ്റെ കീഴിലിരുന്ന സൗണ്ടും ഹമ്മിങ് ആയിട്ടുള്ള എന്ന് പറഞ്ഞൊരു ഭയങ്കര ഒരു മൂളക്കമാണ് ഇതിനകത്തുണ്ടായിരുന്നത്. ആ മൂളക്കവും ഇപ്പോൾ ഇതിനകത്തുനിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇതേ കണക്കുള്ള പ്രശ്നങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ കൂടുതലും മെയിൻ ഐ സി ആയിരിക്കും പോകുന്നത്, ഈ ഒരു ഓഡിയോ ഐ സി. പിന്നെ ഈ ഒരു നമ്മുടെ സബിൻ്റെ ഫിൽറ്ററിങ് വരുന്ന 4558 ഐ സി, ഇതിലും കംപ്ലൈൻ്റ് ഉണ്ടെങ്കിലും ഇത് കണക്ക് ഗ്രെയിൻസ് സൗണ്ടും പിന്നെ ഹമ്മിങ്ങും വരാറുണ്ട്. എവിടെയാണ് ഈ ഒരു പ്രശ്നമുള്ളതെന്ന് നോക്കിയിട്ട് വേണം നമുക്ക് അത് ചേഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രോബ്ലം നമുക്ക് ഇവിടുന്ന് മാറിക്കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് നമ്മുടെ ഈ ടവർ സ്പീക്കർ. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമുക്കൊരടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ്. ബൈ.